ഹായ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ എൻ്റെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണേ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ബോട്ടിലാട്ട് കൊണ്ടാണ്. അപ്പോൾ ഇന്നൊരു ഓണം തീം ബോട്ടിലാട്ടാണ്. അപ്പോൾ ഞാനൊരു ബോട്ടിലെടുത്തു, അതിന് ഞാൻ ദി ഫ്രണ്ട് ഭാഗത്ത് മാത്രം ഒരു വൈറ്റ് കളറിലെ ഫാബ്രിക് പെയിൻറ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ ചെയ്തു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് നമ്മൾ സ്പോഞ്ച് വെച്ച് ഡാബ് ചെയ്ത് കൊടുക്കുക, എന്നിട്ടാവുന്ന നമ്മൾ ഉണക്കിയെടുക്കാം. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വേണ്ടത്, ഞാനിത് ഇവിടെ ഒരു കഥകളിയുടെ ഒരു പിക്ചർ ട്രേസ് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ബോട്ടിലേക്കൊന്ന് ട്രേസ് ചെയ്തെടുക്കണം. അപ്പം ബോട്ടിലേക്ക് ഞാൻ ഇതേപോലെ ട്രേസ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ട്രേസ് ചെയ്യുന്ന എങ്ങനെയാണ് ഒരു പിക്ചർ നമ്മൾ ബോട്ടിലേക്ക് ട്രേസ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ കുറേ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതേപോലെ നമ്മൾ ആ വരച്ച ഇമേജിൻ്റെ പുറകിലൊന്ന് പെൻസിലും കൊണ്ട് ഷെയ്ഡ് ചെയ്തിട്ട് വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ അതിൻ്റെ കഥകളിയുടെ ഫേസാണ് ചെയ്തെടുക്കുന്നത്. ഫേസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് യെല്ലോ കളറും കുറച്ച് ലീഫ് ഗ്രീൻ കളറും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു പച്ച കളറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് ഫേസ് ഫുള്ളാക്കി കൊടുക്കുക. അപ്പം ഫേസൊക്കെ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് പതുക്കെ ചെയ്യുക. നമ്മൾ കഥകളി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത് ചെയ്തെടുക്കുമ്പോൾ നല്ല പെർഫെക്ഷൻ ഉണ്ടെങ്കിലല്ലേ കാണാൻ ഭംഗിയുള്ളൂ. നല്ല പെർഫെക്ഷൻ ആയിട്ട് നല്ല ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എടുക്കുന്ന ബ്രഷ് നല്ല സീറോ സൈസ് ബ്രഷ് ആയിരിക്കണം. വലിയ സൈസുള്ള ബ്രഷൊക്കെ എടുത്താൽ പണി വാളും. പിന്നെ ഞാൻ ദാ ആ ബ്രഷ്, സെയിം ബ്രഷ് വെച്ച് തന്നെ ഞാൻ അതിൻ്റെ കണ്ണ് ദാ നന്നായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം കണ്ണൊക്കെ വരയ്ക്കാൻ നമ്മൾ സീറോ സൈസ് സെയിം ബ്രഷ് തന്നെയാണ് എടുക്കുന്നത്. ഞാൻ ഈ കഥകളിയുടെ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ഒരു ആ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് എല്ലാ പെയിൻറ്റും ചെയ്തിരിക്കുന്നത്. സെയിം ബ്രഷാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഞാൻ ദാ ഐബ്രോസൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പിക്ചറൊക്കെ വരയ്ക്കാൻ അറിയാത്തവർ കോപ്പി എടുത്തിട്ട് ഗൂഗിളിൽ നമ്മൾ നോക്കിയാൽ കുറേ ഫോട്ടോസൊക്കെ കിട്ടുമല്ലോ. അതൊക്കെ കോപ്പി എടുത്ത് കാർബൺ പേപ്പർ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ എടുക്കുന്ന ഇമേജിൻ്റെ പുറകിൽ പെൻസിലും കൊണ്ട് ഷെയ്ഡ് ചെയ്തിട്ട് കുപ്പിയിലേക്ക് ട്രേസ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ എന്താ ഇവിടെ ആ ഒരു ഫേസിൻ്റെ ആ മൂക്കും ആ ഭാഗമൊക്കെ ഒന്ന് ചെറിയൊരു പച്ചക്കളറൊക്കെ എടുത്ത് ഒരു ഡാർക്ക് പച്ചയാക്കിയിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ലിപ്സിലൊക്കെ റെഡ് കളർ കൊടുത്തു. പിന്നെ അതേപോലെ ഈ ഫേസിൻ്റെ താഴെ ഒരു വെള്ള പോർഷനില്ലേ, ആ പോർഷനിലേക്ക് ഫുള്ള് വൈറ്റ് കളറിലെ പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു നമ്മളിപ്പോൾ വരയ്ക്കുന്ന കഥകളിയുടെ ആ ഒരു നമ്മളിപ്പോൾ എടുത്ത നമ്മളിപ്പോൾ ട്രേസ് ചെയ്ത് വരയ്ക്കുന്ന ആ ഒരു കഥകളിയുടെ ഏതെങ്കിലും പിക്ചർ നോക്കി നമ്മൾ അതേപോലെ പെയിൻറ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. ഇപ്പോൾ കഥകളിയുടെയൊക്കെ ഒരു പെയിൻറ്റിങ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന കളേഴ്സ് പച്ച, അതേപോലെ തന്നെ മഞ്ഞ, ഓറഞ്ച്, റെഡ്, ബ്ലാക്ക്, അതൊക്കെയാണ് ഒന്നുകൂടെ എടുത്ത് നിൽക്കുന്ന കളേഴ്സ്. അപ്പോൾ അതൊക്കെ കൂടുതൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മൾ അതിൻ്റെ പൊട്ടും കാര്യങ്ങളൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുത്തു. പിന്നെ അതാ സൈഡിൽ ഇതേപോലെ നാല് കമ്മൽ കൊടുത്തിട്ടില്ലേ, ആ കമ്മലാണോ എനിക്കറിയില്ല. അതൊന്ന് ഇതാ ഇതേപോലെ ഒന്ന് ഗോൾഡൻ കളറിലെ പെയിൻറ്റ് വെച്ചിട്ടൊന്ന് ചെയ്താക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുഗൾ ഭാഗത്ത് കിരീടം പോലത്തെയുള്ള ആ ഒരു പോർഷൻ ഫുള്ള് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പെയിൻറ് ചെയ്തെടുക്കുക. ഇഷ്ടമുള്ള രീതി എന്ന് പറയുമ്പോൾ ആ ഒരു എന്താ നമ്മൾ നോക്കി വരയ്ക്കുന്ന പിക്ചർ ഏതാണോ അതേപോലെ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള പെയിൻറ്റൊക്കെ വെച്ച് തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നല്ല അട്രാക്റ്റീവ് ആയിരിക്കണമല്ലോ. അപ്പം അത്രയും നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ബാക്കി നമ്മൾ ഫുള്ള് ഫേസ് ഫുള്ള് കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു സമാധാനമായി. കാരണം ഫേസ് ഫുള്ള് കഴിഞ്ഞല്ലോ. അപ്പോൾ ഫേസ് തന്നെ ആദ്യം ചെയ്തപ്പം അത് ഫുൾ കംപ്ലീറ്റ് നല്ല രീതിയിൽ കംപ്ലീറ്റായി വന്നപ്പോൾ ഒരു സന്തോഷമായിരുന്നു. കാരണം നല്ല രീതിയിൽ കിട്ടിയില്ലോ ഫേസ്. പിന്നെ ഞാൻ കിരീടം ഫുള്ളാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കിരീടത്തിൻ്റെയൊക്കെ ഡിസൈനിങ് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാം. ഇപ്പം പല പല കളേഴ്സ് വെച്ച് നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ വേണ്ടവർക്ക് 3D ഔട്ട്ലൈനറൊക്കെ കൊടുക്കാം. അല്ലാത്തവർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വർക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ വർക്കിൻ്റെ ആ ഭാഗത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ബീറ്റ്സൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. അതേപോലെ മിറേഴ്സ് ഒട്ടിച്ചു കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. അപ്പം ഞാൻ ആ കിരീടത്തിന് ഇതേപോലെ വൈറ്റ് കളറും
റെഡ് കളറും ഗ്രീൻ കളറും അതേപോലെ തന്നെ ഓറഞ്ച് കളറും വെച്ചിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാൻ എന്തുകൊണ്ടാണ് ഈ കളേഴ്സൊക്കെ എടുത്തതെന്ന് വെച്ചാൽ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ റെഡ് ഓറഞ്ച് പച്ച അതൊക്കെ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ദേ ബ്രഷിൻ്റെ ടിപ്പ് വെച്ചിട്ട് ചെറിയ ചെറിയ ഡോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡിസൈനിങ് ഒക്കെ നമ്മുടെ ഒരു ഇഷ്ടമാണ്. വേണ്ടവർക്ക് പെയിൻറ്റ് വെച്ചത് ഇതേപോലെ ഡോട്ട് ഇട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അല്ലാത്തവർക്ക് ബീഡ്സൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ബീഡ്സൊക്കെ വെച്ചാണെങ്കിലും ഡിസൈനിങ് ഒക്കെ നടത്താവുന്നതാണ്. നമ്മുടെ ഒരു ഇഷ്ടം അനുസരിച്ച് ചെയ്ത് കൊടുക്കാം, നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ച് ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ അതാ ഇത്രയും ഫുൾ എൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുള്ളത്. എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ കുപ്പിക്ക് നമ്മൾ ബ്ലാക്ക് കളർ ഫുള്ള് കൊടുക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് എങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അതാ ബാക്കി നമ്മൾ ആ വൈറ്റ് പോർഷൻ ഫ്രണ്ടിലുണ്ടായിരുന്ന നമ്മൾ ആ ഒരു പെയിൻറ്റ് ചെയ്യുന്നതിൻ്റെ പെർഫെക്ഷന് വേണ്ടിയിട്ട് വൈറ്റ് ആക്കിയാടെ ഫുള്ള് ഞാൻ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, ബോട്ടിൽ ഫുള്ള് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ അതേ മുകളിലൊരു ബോയും ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തിട്ടാണ്, അത് പേപ്പർ ത്രെഡാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് രണ്ട് മുത്തും താഴെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഓണം കുപ്പിയുടെ പരിപാടി. സിമ്പിളല്ലേ? എല്ലാവരും ചെയ്ത് നോക്കുക. കാണുന്നത്ര സിമ്പിളാണോ എന്ന് വെച്ചാൽ അല്ല. നമ്മൾ കുറച്ച് സമയം എടുത്ത് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇതെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.